എല്ലാവർക്കും നമസ്കാരം. പാത്രസ് ബ്ലോഗ്സിലേക്ക് സ്വാഗതം. ഞാൻ ദീപ്തി ദിലീപ്. കുറേ ദിവസമായി നമ്മൾ നേരിട്ട് കണ്ടിട്ടല്ലേ. ഇൻട്രോയിലൊന്നും വരുന്നില്ലല്ലോ എന്ന് കുറച്ച് പേര് അന്വേഷിച്ചായിരുന്നു. കുറച്ച് തിരക്കുകൾ കാരണമാണ് ഇൻട്രോ ഷൂട്ട് ചെയ്യാൻ പറ്റാഞ്ഞത്. മാക്സിമം വീഡിയോകളിൽ ഇൻട്രോയിൽ വരാനായിട്ട് ഞാൻ ശ്രമിക്കാം. അതേപോലെ തന്നെ വീഡിയോസ് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒരുപാട് പേര് നല്ല നല്ല ഫീഡ്ബാക്കുകളും അതേപോലെ ഫോട്ടോസും ഒക്കെ ഫേസ്ബുക്കിൽ കൂടെയും വാട്സപ്പിൽ കൂടെയൊക്കെ അയച്ചു തരുന്നുണ്ട്. അങ്ങനെ അയച്ചു തരുമ്പോൾ വളരെയധികം സന്തോഷമാണ് തോന്നുന്നത്. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് സക്സസ് ആയി അല്ലെങ്കിൽ ഫാമിലിയിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എന്നറിയുമ്പോൾ വളരെയധികം സന്തോഷം. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിച്ചു കൊള്ളുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ടേസ്റ്റി ആയിട്ടുള്ള അവിയലിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇനിയിപ്പോൾ ഓണം വരികയാണ്. ഓണത്തിന് നിങ്ങൾ എല്ലാവരും ഇതേപോലെ ഒന്ന് അവിയൽ വെച്ച് നോക്കണം. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പൊ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, സൈഡിലൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതിൽ പ്രസ് ചെയ്യുമ്പോൾ മോളെന്നൊരു ഓപ്ഷൻ വരും. അതിലും കൂടെ പ്രസ് ചെയ്താൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതായിരിക്കും. അപ്പം നമുക്ക് അവിയൽ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിന് വേണ്ട വെജിറ്റബിൾസ് എല്ലാം ക്ലീൻ ചെയ്ത് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ഉരുളക്കിഴങ്ങ്, ഒരു ചെറിയ വെള്ളരിക്കയുടെ പകുതി, ഒരു ചെറിയ പടവലങ്ങയുടെയും പകുതി, പിന്നെ എടുത്തിരിക്കുന്നത് മുരിങ്ങയ്ക്ക ഒരെണ്ണം, ഒരഞ്ചാറ് കോവയ്ക്ക, ഒരേത്തയ്ക്ക, ഒരു ക്യാരറ്റ്. അപ്പോൾ ഇനി നമുക്ക് ഈ വെജിറ്റബിൾസ് എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അവിയലിന് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എല്ലാം ഒരേപോലെ തന്നെ കട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതായത് ഒരേ തിക്നെസ്, ഒരേ നീളവും ഒരേ വീതിയിലും വരികയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പം നമുക്ക് ആദ്യം പടവലങ്ങ ഒന്ന് അരിഞ്ഞെടുക്കാം. ഏതാണ്ട് ഈ ഒരു തിക്നെസ് വേണം നമ്മൾ എല്ലാ വെജിറ്റബിൾസും കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ട എല്ലാ വെജിറ്റബിൾസും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള വെജിറ്റബിൾസ് വെച്ചിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ അവിയൽ ഉണ്ടാക്കുമ്പം ചേന, പയർ, ഏത്തയ്ക്ക ഇതൊക്കെ ഇടുകയാണെങ്കിൽ ടേസ്റ്റ് കൂടും. എനിക്കിവിടെ ചേനയൊന്നും കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ ഉള്ള വെജിറ്റബിൾസൊക്കെ വെച്ചിട്ടാണ് അവിയൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കിതെല്ലാം ഇതേപോലെ തന്നെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇപ്പം ഞാൻ എല്ലാ വെജിറ്റബിൾസും ഏകദേശം ഒരേ വലുപ്പത്തിൽ തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അവിയൽ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഈ ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ നാടൻ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണ തന്നെയാണ് ടേസ്റ്റ്. അപ്പോൾ അതിനുശേഷം നമുക്ക് ഈ ചട്ടി ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം, എണ്ണ എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ആവുന്ന പോലെ. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന വെജിറ്റബിൾസ് ഇതിലേക്ക് ചേർക്കാം. അതേപോലെ തന്നെ എരിവിനാവശ്യത്തിന് പച്ചമുളക്. ഞാനിപ്പോൾ 3 പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് മാറ്റം വരുത്തണം. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അതേപോലെ തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ വെളിച്ചെണ്ണയും പച്ചമുളകും ഉപ്പും പച്ചക്കറികളും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം ഈ പച്ചക്കറി വേവാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 1/4 കപ്പ് വരെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇത് മൂടി വെച്ച് നമ്മൾ വേവിക്കണം. അതേപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. ഇനി ഇത് മൂടി വെച്ച് വേവിക്കണം. ഇടയ്ക്കിടയ്ക്ക് നിങ്ങളിത് തുറന്ന് കൊടുത്ത് ഇളക്കി കൊടുക്കാൻ മറക്കരുത്, അടുക്കി പിടിക്കാതെ. ഇപ്പം നോൺ സ്റ്റിക്കിലൊക്കെ ആണെങ്കിൽ പെട്ടെന്നൊന്നും അടുക്കി പിടിക്കത്തില്ല. അതേസമയം മൺചട്ടിയിലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിൻ്റെ ഒരു പകുതി വേവായി വരുന്ന സമയത്ത് നമ്മൾ ഇതിലേക്ക് 1/2 മുറി തേങ്ങ ചിരകി വെച്ചിരിക്കുന്നതാണ്. അതിൽ നിന്ന് 1/2 കൈപ്പിടി തേങ്ങ ഞാൻ ഇങ്ങനെ തന്നെ ചേർക്കുന്നുണ്ട് അവിയലിലേക്ക്. ഇങ്ങനെ എല്ലാവരും ചെയ്യാറുണ്ടോയെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഞങ്ങൾ ഇങ്ങനെയാണ് അവിയൽ ഉണ്ടാക്കാറ്. എൻ്റെ അമ്മ ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്, അങ്ങനെ ഞാൻ കണ്ടുപഠിച്ചതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ അവിയലിന് നല്ലൊരു ടേസ്റ്റാണ്. അത് ഇളക്കി കൊടുത്ത് മൂടി വെച്ച് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിനു വേണ്ട അരപ്പൊന്ന് റെഡിയാക്കാം. ബാക്കിയുള്ള തേങ്ങയിലേക്ക് 4-5 കൊച്ചുള്ളിയും 1/2 ടീസ്പൂൺ ജീരകവും കൂടെ ചേർത്ത് ഒന്ന് ചതച്ചെടുക്കണം. അരക്കയല്ല വേണ്ടത്, ചതച്ചെടുക്കണം. ഇപ്പോൾ അവിയൽ ഏകദേശം 1/4 ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് അവിയലിലേക്ക് പുളിക്ക് ആവശ്യമായ തൈര് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ തൈരാണ് എടുത്തിരിക്കുന്നത്. 1/2 ടേബിൾ സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. പുളി കുറവാണെന്നുണ്ടെങ്കിൽ ബാക്കി പിന്നീട് ചേർക്കാം. അപ്പോൾ ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് പുളിവെള്ളം ചേർക്കാം, തക്കാളി ചേർക്കാം, മാങ്ങ ചേർക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താം. ഏതാണോ ചേർക്കേണ്ടത് അത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ പുളി ഒന്ന് നോക്കാം. പുളി കുറവാണെന്നുണ്ടെങ്കിൽ ബാക്കിയും കൂടെ തൈര് ചേർക്കാം. ഇപ്പോൾ പുളി കുറവായിട്ട് എനിക്ക് തോന്നിയപ്പോൾ ഞാൻ ബാക്കിയും കൂടെ തൈര് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സ് ചെയ്തിട്ടൊന്ന് മൂടി വെച്ച് വേവിക്കാം. 1-2 മിനിറ്റ് കുക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആദ്യമേ തയ്യാറാക്കി വെച്ചിട്ടുള്ള
ഉള്ളിയും തേങ്ങായും ജീരകവും കൂടെ ഉള്ള അരപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് മൂടി വെച്ച് വേവിക്കാം. ഇപ്പോൾ ഇത് ഏകദേശം നന്നായിട്ട് അവയിൽ വെന്ത് വന്നിട്ടുണ്ട്. പച്ചക്കറികളെല്ലാം ഒരേപോലെ വെന്തിട്ടുണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഏകദേശം ഒന്ന് വെന്ത് വരുമ്പോൾ നമ്മൾ അതിൻ്റെ ടേസ്റ്റ് നോക്കണം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതേപോലെ തന്നെ നിറയെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം കുറച്ച് വെളിച്ചെണ്ണ ചേർക്കാം. ഏകദേശം ഒരു 2 teaspoonsവെളിച്ചെണ്ണ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇളക്കാതെ മൂടി വെച്ചൊരു 10 minutes അതങ്ങനെ തന്നെ ഇരിക്കണം. ആ വെളിച്ചെണ്ണയുടെയും കറിവേപ്പിലയുടെയും ഒക്കെ ആ ഒരു ഫ്ലേവർ ഇറങ്ങണം. അതിനുശേഷം ഒരു 10 minutes കഴിഞ്ഞ് നമുക്കിത് തുറക്കാം. തുറന്നതിന് ശേഷം ഇതിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ അടുക്കളയിലൊക്കെ നല്ലൊരു മണമാണ് ആ വെളിച്ചെണ്ണയുടെയും കറിവേപ്പിലയുടെയും ആ പച്ചക്കറികളുടെ എല്ലാം കൂടെ. അപ്പം നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഈ ഓണത്തിന് ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ പുതിയൊരു റെസിപ്പിയുമായി വരുന്നവരേക്കും ബൈ ബൈ.